നമുക്കിതിൽ ഏറ്റവും യൂസ്ഫുൾ അല്ലെങ്കിൽ ഏറ്റവും സപ്പോർട്ടീവായിട്ട് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ റീജനറേറ്റീവ് ബ്രേക്കിംഗ് ആണ്. ഇപ്പോൾ നമ്മൾ 300 കിലോമീറ്ററോളം രാവിലെ വെളുപ്പിനെ 4 മണിക്ക് ഇറങ്ങിയിട്ടുള്ള ജേർണി സ്റ്റാർട്ട് ചെയ്തതാണ്. ഇതുവരെ ഒരു ക്ഷീണമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പോൾ ഈ വെച്ചിട്ടൊക്കെ ഉള്ളവരാണെങ്കിൽ മൂന്നാർ പ്രോപ്പർ ഒരു പ്ലാൻ ചെയ്തിട്ട് മാത്രം ഒരു ബാക്കപ്പ് പിടിച്ചിട്ട് മാത്രം ട്രാവൽ ചെയ്യാം കേട്ടോ. അപ്പം ഈ ഒരു വെഹിക്കിൾ ആയതുകൊണ്ടാണ് ഇത്രയും ബാലൻസ് നമുക്ക് കിട്ടിയത്. ഹലോ ഫ്രണ്ട്സ്, ഗുഡ് മോർണിംഗ്. അപ്പം നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് ചെറിയൊരു ട്രാവൽ പ്ലസ് ഒരു വെഹിക്കിളിൻ്റെ എക്സ്പീരിയൻസ് വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. അപ്പം വെറും വെഹിക്കിളല്ല, ഒരു ഇലക്ട്രിക് വാഹനം വെച്ചിട്ടുള്ളൊരു ഇടുക്കി ട്രിപ്പാണ്. ഇപ്പം നേരെ നമ്മുടെ കുട്ടിക്കാനം വഴി കുമളി, അതുപോലെ തന്നെ ഇപ്പം നിൽക്കുന്ന സ്ഥലം എന്ന് വെച്ചാൽ അണക്കര എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടുന്ന് നേരെ ഇനി ചതുരംഗപ്പാറ ഗ്യാപ്പ് റോഡ് വഴി, ഗ്യാപ്പ് റോഡ് ഇപ്പോൾ കുറച്ച് ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്. ഇപ്പോൾ അടിപൊളി റോഡാണ്, തേയിലത്തോട്ടത്തിൻ്റെ ഇടയിൽ കൂടെയുള്ളൊരു യാത്രയ്ക്ക് നൈസൊരു റോഡാണ്, ഒക്കെ കാണിച്ചു തരാം. അല്ല, നേരെ മൂന്നാർ വഴി കറങ്ങി വരാൻ വേണ്ടിയുള്ളൊരു പ്ലാനാണ്. അപ്പോൾ ഞാൻ ചൂസ് ചെയ്തിട്ടുള്ള വെഹിക്കിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ MGയുടെ സ്ട്രെക്സ് EV എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ MGയുടെ ഫസ്റ്റ് ഇലക്ട്രിക് വാഹനമാണ്. ഇത് ഇറങ്ങിയിട്ടിപ്പം കുറച്ചായി. ഇപ്പോൾ ഇതിൻ്റെ ഫേസ് ലിഫ്റ്റ് അല്ലെങ്കിൽ പുതിയൊരു മോഡൽ ആസ്റ്ററിൻ്റെ പ്ലാറ്റ്ഫോമിൽ വന്നിട്ടുള്ളൊരു മോഡലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം ഇത് ഇവരുടെ ആദ്യത്തെ മോഡലാണ്. അപ്പം നമ്മൾ ഓൾറെഡി നെക്സോൺ EV മാക്സും അതുപോലെ തന്നെ മഹീന്ദ്ര 400 EV ഒക്കെ എടുത്തിട്ട് ഉള്ള റിവ്യൂസും അല്ലെ ഡ്രൈവ് എക്സ്പീരിയൻസും ഒക്കെ ഷെയർ ചെയ്തായിരുന്നു. അപ്പോൾ MGയുടെ ഭാഗത്തു നിന്നുള്ള EVയും കൂടെ ഒന്ന് ഡ്രൈവ് ചെയ്യണമല്ലോ. അപ്പോൾ ചൂസ് ചെയ്തത് ഫസ്റ്റ് ഒരു EV വെഹിക്കിൾ വെച്ചിട്ടുള്ളൊരു ഇടുക്കി ട്രിപ്പാണ്. അപ്പോൾ ഇതിൽ ഞാനിപ്പം സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്കും നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഇപ്പം 115 കിലോമീറ്ററോളം അടുത്ത് വന്നു. ഇപ്പോൾ കുമളിയിൽ നിന്ന് 13 കിലോമീറ്റർ മാറിയിട്ടുള്ള അണക്കര എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തുള്ള ഗോയിസിയുടെ പുതിയൊരു ചാർജ് സ്റ്റേഷനാണ്. അവിടെയാണ് ഇപ്പം നമ്മൾ വെഹിക്കിൾ ചാർജിന് ഇട്ടേക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഇൻട്രോ വീഡിയോ ഇവിടുന്ന് തന്നെ അങ്ങ് എടുത്തു. ഇനിയിപ്പോൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പം ഞാൻ മാത്രമല്ല, എൻ്റെ 2 സുഹൃത്തുക്കൾ കൂടെ ഉണ്ട്. അപ്പം ഞങ്ങൾ ഒരു ചെറിയൊരു ട്രിപ്പ്, കുറച്ചൊരു കറക്കം ഒക്കെ കൂടി ഇറങ്ങിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പം ഇവിടെ ഒന്ന് കുറച്ച് നേരം ഒന്ന് ചാർജ് ചെയ്യുന്നു. ഇനിയിപ്പോൾ നമ്മൾ നേരെ നെക്സ്റ്റ് ലൊക്കേഷൻ. അപ്പം നമ്മുടെ ട്രിപ്പിൽ നമ്മൾ ഇടയ്ക്ക് ചെറിയൊരു ഡീവിയേഷൻ എടുത്തിട്ട് ചതുരംഗപ്പാറയിൽ വന്നിപ്പോണ്ട്. അപ്പം ഈ ഒരു 99 മോഡൽ ഈ ഒരു ഗണേശൻ ചേട്ടൻ്റെ ജീപ്പാണിത്. അപ്പോൾ ഇതിലാണ് ഈ മോളിൽ വരെ വന്നത്. അപ്പം ഈ കഴിഞ്ഞ ഇടയ്ക്ക് നീലക്കുറിഞ്ഞി പൂത്ത് മുതൽ ഒത്തിരി ആളുകൾ, നല്ല റഷായിരുന്നു ഈ സ്ഥലത്ത്. അതുകൊണ്ട് ഇങ്ങോട്ടുള്ള റോഡുകൾ വളരെ മോശമാണ്. അതുകൊണ്ട് താഴെ തൊട്ട് ജീപ്പിന് കയറി വരാൻ പറ്റത്തുള്ളൂ. നേരത്തെ ഇതിൻ്റെ താഴെ വരെ നമുക്ക് ബുള്ളറ്റോ അല്ലെങ്കിൽ കാറൊക്കെ കൊണ്ടുവരായിരുന്നു. ഇപ്പോൾ അത് പറ്റത്തില്ല. അപ്പം ജീപ്പിന് ഇവർ ചാർജ് ചെയ്യുന്നത് 500 രൂപയാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ, പുതിയ ഇൻഫർമേഷനാണ് എനിക്കും. അപ്പോൾ ചതുരംഗപ്പാറയിൽ ഞാനിപ്പോൾ ഒരു 2-3 വട്ടമെങ്കിലും വന്നിട്ടുണ്ട്. എനിക്കിഷ്ടമാണ് ഇവിടെ വരാൻ. ഇപ്പോൾ അതൊക്കെ വെയിൽ തുടങ്ങിയിട്ടുണ്ട്. രാവിലെ ഒരു 10 മണി സമയം ആവുന്നേ ഉള്ളൂ. അപ്പോൾ വെയിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ. തമിഴ്നാട് കേരള ബോർഡറാണ് മെയിനായിട്ടും. ഈ ഒരു ഭാഗങ്ങൾ തമിഴ്നാടിൻ്റെ അണ്ടറിലാണ് വരുന്നത്. ഇവിടുന്ന് നമുക്ക് തമിഴ്നാട്ടിലെ ഗ്രാമങ്ങളും ഒരുപാട് കൃഷി കാര്യങ്ങളും നല്ല കിടിലൻ വ്യൂ ആണ് ഇവിടുന്ന് കിട്ടുന്നത്. അത് മാത്രമല്ല, ഇതുപോലത്തെ ഒരുപാട് കാറ്റാടി പാടങ്ങൾ ഇവിടെയുണ്ട്. കറണ്ട് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഇവിടെയുള്ളത്. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഇവിടെ ഒന്ന് കറങ്ങിയിട്ട് വരാം കേട്ടോ. ചതുരംഗപ്പാറ നമ്മൾ നേരെ പൂപ്പാറ, അതിനുശേഷം അതൊരു കുറച്ച് കാടുള്ള ഏരിയ ആണ്. അതിനുശേഷം നേരെ ഗ്യാപ്പ് റോഡ് വഴി മൂന്നാറിനാണ് പോകുന്നത്. ഇപ്പോൾ മൂന്നാറിലെ ക്ലൈമറ്റ് ഭയങ്കര ഡ്രൈ ആണ്, അധികം മഞ്ഞൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു റോഡ് വഴി ഓടിക്കാന്ന് വെച്ചാൽ ഭയങ്കര രസമാണ്. ഇപ്പം മൂന്നാർ ഇപ്പോൾ ടൂറിസ്റ്റേഴ്സോ അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ നിന്നൊക്കെ ആളുകൾ കാണാൻ പോകുന്നുണ്ടെങ്കിൽ കൂടുതലും വട്ടോട സൈഡിലേക്ക് ഹിൽ സ്റ്റേഷനൊക്കെയാണ് പോകുന്നത്. കൂടുതലും തേയിലത്തോട്ടം അങ്ങോട്ടായിരുന്നല്ലോ. അപ്പം ഇങ്ങോട്ടുള്ള ഒരു ഏരിയ അധികം ആരും എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. അപ്പോൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്തു. നല്ല കിടിലൻ പ്ലേസുകളുണ്ട്. കൊളുക്കുമല പോലെയുള്ള ട്രക്കിംഗ് ഏരിയാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഈ ഒരു റോഡ് വഴി നേരെ പോയത് മൂന്നാറാണ്. നമ്മുടെ പ്ലാൻ പ്രകാരം നേരെ മൂന്നാർ പോയിട്ട് KSEBയുടെ ചാർജ് സ്റ്റേഷൻ ഉണ്ട് ടൗണിൽ. അപ്പോൾ അവിടെ പോയിട്ട് ചാർജ് ചെയ്യാമെന്നായിരുന്നു പ്ലാൻ. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് പ്രോപ്പറായിട്ട് വർക്ക് ആവുന്നുണ്ടായിരുന്നില്ല. നേരെ ഞാൻ അവരെ കോൺടാക്ട് ചെയ്തായിരുന്നു. അവരുടെ കസ്റ്റമർ കെയർ നമ്പർ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ വിളിച്ചാൽ പറഞ്ഞു എന്തോ ടെക്നിക്കൽ എററായി, ഇപ്പോൾ ശരിയാകത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഒന്ന് ദൈവമേ എന്നാ ഇനി ചെയ്യും. കാരണം ഇനിയിപ്പം അടുത്തത് മൂവാറ്റുപുഴ സൈഡിലാണ് ഒരു ചാർജ് സ്റ്റേഷൻ ഉള്ളത്. അപ്പോൾ അതിലെ വേണേൽ ഇറങ്ങി വരായിരുന്നു. പക്ഷെ ഞങ്ങൾ എന്നായെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഇതിൽ 50% ഒരു ബാറ്ററി ബാക്കപ്പ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരെ വന്ന വഴി തന്നെ, കാരണം ഗ്യാപ്പ് റോഡ് കുറച്ചുകൂടി എക്സ്പ്ലോർ ചെയ്യാനുണ്ടല്ലോ, അതുകൊണ്ട് ഞങ്ങൾ ആ ഒരു വഴി തന്നെ നേരെ ഒരു 90 കിലോമീറ്ററോളം ട്രാവൽ ചെയ്തിട്ട്
നേരെ നമ്മൾ വീണ്ടും ഗോയിസിയുടെ ചായ സ്റ്റേഷനിൽ കുമളിക്കടുത്താണ് ചാർജ് ചെയ്തത്. അപ്പോൾ ഇപ്പം പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ മൂന്നാർ പോരുന്നവരെ ഇപ്പോൾ ഈ വെച്ചിട്ടൊക്കെ ഉള്ളവരാണെങ്കിൽ മൂന്നാർ പ്രോപ്പർ ഒരു പ്ലാൻ ചെയ്തിട്ട് മാത്രം ഒരു ബാക്കപ്പ് പിടിച്ചിട്ട് മാത്രം ട്രാവൽ ചെയ്യാം കേട്ടോ. അപ്പം ഈ ഒരു വെഹിക്കിൾ ആയതുകൊണ്ടാണ് ഇത്രയും ബാലൻസ് നമുക്ക് കിട്ടിയത്. അത് മാത്രമല്ല നമുക്കിതിൽ ഏറ്റവും യൂസ്ഫുൾ അല്ലെങ്കിൽ ഏറ്റവും സപ്പോർട്ടീവായിട്ട് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ റീജനറേറ്റീവ് ബ്രേക്കിംഗ് ആണ്. 3 ലെവലുണ്ട്. അപ്പം ലെവൽ 1 ആണ് നമ്മൾ നോർമൽ സിറ്റി ഡ്രൈവ്സിലെല്ലാം യൂസ് ചെയ്തത്. അതിനുശേഷം ലെവൽ 2 ലെവൽ 3 ആണ് ഇപ്പോൾ ഈ ഒരു ഹിൽ ഏരിയാസിലെല്ലാം യൂസ് ചെയ്തത്. അതായത് ഇപ്പോൾ ഗ്യാപ്പ് റോഡിൽ നിന്ന് ഇപ്പോൾ നമ്മൾ തിരിച്ചിങ്ങോട്ട് ഇറങ്ങി വരുന്ന വഴിക്ക് നമ്മൾ ലെവൽ 3 റീജനറേഷൻ ഇട്ടിട്ട് എക്കോ മോഡിലാണ് നമ്മൾ മോഡ് യൂസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ വന്നപ്പോഴത്തേക്ക് ഏകദേശം 30% അടുത്ത് ചാർജിങ് ബാലൻസ് ഇനിയും ഉണ്ടായിരുന്നു. കാരണം റീജനറേറ്റീവ് ബ്രേക്കിംഗ് ഭയങ്കര സപ്പോർട്ടീവാണ്. കാരണം ഹിൽ ഏരിയാസ് ഡൗൺ പോകുന്ന സമയത്ത് നമ്മൾ ആക്സിലേറ്ററിൽ നിന്ന് കാലെടുക്കുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി ആ ഒരു ബ്രേക്ക് അപ്ലൈ ചെയ്തിട്ട് ചെറിയ രീതിയിലുള്ള ചാർജിങ്, വലിയൊരു ചാർജിങ് അല്ല, ചെറിയ രീതിയിലുള്ള ചാർജിങ് ആഡ് ഓൺ ആവുന്നുണ്ടായിരുന്നു. അത് നമുക്ക് കറക്റ്റ് പെർസെൻറ്റേജിൽ നമുക്ക് ആഡ് ഓൺ ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഡ്രൈവിംഗ് മോഡ് എനിക്ക് തോന്നുന്നില്ല സ്പോർട്സ് മോഡിൻ്റെ ഒന്നും ആവശ്യം നമ്മുടെ നാടുകളിൽ ഉണ്ടെന്ന് നമുക്ക് തോന്നുന്നില്ല. കാരണം എക്കോ മോഡിൽ കുഴപ്പമില്ല, അതുപോലെ തന്നെ നോർമൽ മോഡിൽ തന്നെ ധാരാളം അത്യാവശ്യം പവർ ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ഡ്രൈവിംഗ് കംഫർട്ട് കാര്യങ്ങളൊക്കെ ആണെങ്കിലും നമ്മളിപ്പം ഏകദേശം 300 കിലോമീറ്ററോളം ട്രാവൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് ഏകദേശം 410, ഏകദേശം ഇനി 110 കിലോമീറ്റർ കൂടി ഉണ്ട് വീട്ടിലേക്ക്. അപ്പോൾ വീട്ടിലേക്ക് ഇനി അത്രയും കൂടി ഉണ്ട്. അപ്പം ഏകദേശം കാൽക്കുലേഷനിൽ ഇപ്പം നമ്മൾ 300 കിലോമീറ്ററോളം രാവിലെ വെളുപ്പിനെ 4 മണിക്ക് ഇറങ്ങിയിട്ടുള്ള ജേർണി സ്റ്റാർട്ട് ചെയ്താണ്. ഇതുവരെ ഒരു ക്ഷീണമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഭയങ്കര പോസിറ്റീവായിട്ട് വളരെ ഹാപ്പി ആയിട്ടാണ് ഇപ്പം ഞങ്ങൾ 3 പേരും ട്രാവൽ ചെയ്യുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഈ ഇത്രയും വലിയൊരു പെനോറമിക് സൺറൂഫ് ഉള്ളത് കൊണ്ട്, അത് ഭയങ്കര വലിയ ഓപ്പണിംഗ് ആയിട്ടുള്ള സൺറൂഫാണ്. അപ്പോൾ അതിൻ്റെ ഞങ്ങളെപ്പോഴും ഓപ്പൺ ആക്കി, കാരണം AC ഓഫ് ചെയ്തിട്ടിട്ടാണ് നമ്മൾ ഇപ്പം പ്രത്യേകിച്ച് മൂന്നാറുള്ളൊരു ഭാഗങ്ങളല്ലേ, നല്ല തണുപ്പും അത്യാവശ്യമുണ്ട്. എന്നുവെച്ചാൽ ഓവർ തണുപ്പില്ല, നോർമൽ കാണുന്ന പോലെ, എന്നാലും വെയിലുണ്ടെങ്കിലും തണുപ്പുണ്ടായതുകൊണ്ട് ഞങ്ങൾ AC ഇട്ടില്ല. അപ്പോൾ ഈ സൺറൂഫ് ഇങ്ങനെ ഓപ്പൺ ആക്കി ഇട്ടുകൊണ്ട് നല്ല വെട്ടം അടിച്ച് നല്ല പാട്ടൊക്കെ കേട്ട് നല്ല അടിപൊളി മ്യൂസിക് സിസ്റ്റമൊക്കെയാണ് ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം കേട്ടാണ് നമ്മൾ ട്രാവൽ ചെയ്തത്. അപ്പം സൺറൂഫ് കൊള്ളാം. ഞങ്ങൾ കുറച്ച് നേരം ഞാനും അരവിന്ദിനെ കൊണ്ട് ഡ്രൈവ് ചെയ്യാൻ വെച്ചിട്ട് ഞാനും ആരതിയും കുറച്ച് നേരം സൺറൂഫൊക്കെ ഓപ്പൺ ആക്കി ഇട്ടിട്ട് ഞങ്ങൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്താണ് വന്നത്. പിന്നെ എനിക്ക് ഈ ഒരു വെഹിക്കിൾ ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ളൊരു കാര്യം കൂടെ പറയാം. അതെന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ നോബ്, അതായത് നമ്മുടെ ഈ ഒരു ഗിയർ നോബില്ലേ, കുറച്ച് ക്വാളിറ്റിയിലാണ് കൊടുത്തിട്ടുള്ളത്. കാണുമ്പോൾ തന്നെ അറിയാം നല്ല ക്വാളിറ്റിയിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ കണ്ടോ, റിവേഴ്സ്, ന്യൂട്രൽ, ഡ്രൈവ്. ഇപ്പം ഡ്രൈവ് ഇട്ടേക്കുവാണ്. അപ്പോൾ പെട്ടെന്നൊരു കേസിൽ നമുക്ക് റിവേഴ്സ് ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ മൊത്തം ലെഫ്റ്റിലേക്ക് മാറ്റിയാൽ മതി, നേരെ റിവേഴ്സിൽ പോകും. അതുപോലെ തന്നെ ഡ്രൈവും നേരെ തിരിച്ചങ്ങോട്ടിട്ട് കഴിഞ്ഞാൽ ഡ്രൈവിലേക്ക് പോകും. അപ്പോൾ അത് ഭയങ്കര യൂസ്ഫുള്ളാണ്. കാരണം നമ്മൾ മാനുവൽ ഗിയർ ചേഞ്ച് ചെയ്യുന്ന പോലെ തന്നെ ഫാസ്റ്റായിട്ട് നമുക്ക് നോക്കാതെ നമുക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ ഇതും അങ്ങനെ ചെയ്യാൻ പറ്റും. കാരണം വലിയ കോംപ്ലിക്കേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ മറ്റ് ഈ വെഹിക്കിൾസിൽ കണ്ട് കുറച്ചൊരു നമ്മൾ നോക്കിയിട്ട് വേണം നോബ് തിരിക്കാൻ വേണ്ടി. കാരണം ഇടയ്ക്കൊരു പാർക്കിൻ്റെ ഓപ്ഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം പാർക്കിൻ്റെ ഓപ്ഷൻ എന്തായാലും MG കൊടുത്തിട്ടുള്ള ഈ ഒരു ഭാഗത്താണ്. അതുപോലെ തന്നെ ഓട്ടോ ബ്രേക്ക് ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കാണാം. അത് ഞാൻ ഓൺ ചെയ്തിട്ടേക്കുവാണ്. അപ്പോൾ അങ്ങനെ തൊട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ഇഷ്ടപ്പെടാത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ക്ലസ്റ്ററും ഇതിൻ്റെ ഈ റീജൻ്റെ ലെവലും അതുപോലെ തന്നെ മോഡ്സ് ചേഞ്ച് ചെയ്യുന്നതെല്ലാം വളരെ ചെറിയ രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. അതായത് അതിൻ്റെ സൈസ് വളരെ കുറവാണ്. അപ്പോൾ ഓവറോൾ നമ്മുടെ ഈ ഒരു ഡ്രൈവിന് എല്ലാവരും ഹാപ്പി അല്ലേ? അതെ, എല്ലാവരും ഹാപ്പിയാണ്. എല്ലാവരും മാറി മാറിയൊക്കെ ഓടിച്ച് നമ്മൾ ഭയങ്കര, ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് പരുന്തുംപാറയും കൂടെ കയറുന്നുണ്ട്. നമ്മളിപ്പോൾ ഏകദേശം വൈകുന്നേരം 6 ആയിട്ടുണ്ട്. അപ്പോൾ EV ഓടിച്ചിട്ടുള്ള, ഇപ്പോൾ MGയുടെ ഈ ഒരു EV ഫസ്റ്റ് ടൈമാണ് ഓടിക്കുന്നത്. ഓടിച്ചിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഇത്രയൊക്കെയാണ്. പിന്നെ അരവിന്ദിന് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടു, ഇതിൻ്റെ സസ്പെൻഷൻ കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടു അല്ലേ? നല്ല കംഫർട്ടാണ് സാധനം. നല്ല എന്താ പറയുക, നമ്മൾ അത്രയും രാവിലെ ഇറങ്ങിയതാണ്, ഇത്ര കിലോമീറ്റർ ഓടിച്ചു, നമുക്കൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ എന്താ പറയുക, കോട്ടയം ടൗണിൽ ഇറങ്ങി ഒന്ന് പോയിട്ട് വരുന്നതിന് അത്രയും പോലും ഇത്രയും ദൂരം വന്നുള്ളൊരു ഫീലില്ല. അതെ, നമ്മളൊന്ന് അടുത്ത ഇറങ്ങി എന്ന് മാത്രമേ നമുക്കൊരു ഫീൽ ഉള്ളൂ. ഓടിക്കാനും സുഖമുണ്ട്, വണ്ടി ഹാൻഡിൽ ചെയ്യാനും. ഇച്ചിരി വണ്ടിക്ക് വലുപ്പം ഉണ്ടെങ്കിലും വലുപ്പമുണ്ട്. അതുപോലെ ഇന്റീരിയർ ആണെങ്കിൽ ഈ ഒരു ഭാഗങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് പ്രീമിയം ക്ലാസ്സിൽ കാണുന്ന ഒരു സെന്റർ കൺസോളിന്റെ ഭാഗങ്ങളൊക്കെ കൊണ്ടു നടക്കാനോ പാർക്കിങ്ങിനോ നമുക്ക് വേറെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈസി ടു പാർക്കാണ്. ഒരു ചേട്ടൻ വട്ടം ചാടിയിട്ടുണ്ട്. ഓക്കെ, കുഴപ്പമില്ല. അതെ, അപ്പോൾ വെഹിക്കിൾ ഭയങ്കര സൈലന്റ് ആണ്. അതുകൊണ്ട് തന്നെ ഹോൺ അടിച്ചിട്ടൊക്കെ മാക്സിമം യൂസ് ചെയ്യാം. നല്ല സൈലന്റ് ആണ്. അപ്പോൾ നമ്മുടെ ജേർണി ഇപ്പോൾ ഇനി നേരെ പരുന്തുംപാറയിൽ പോവാണ്. അപ്പോൾ അവിടുത്തെ കുറച്ച് വിഷ്വൽസ് കൂടെ കാണിക്കാം. അതുപോലെ തന്നെ
നമ്മുടെ MGയുടെ ഈ പുതിയൊരു EVൻ്റെ ആസ്റ്ററിൻ്റെ പ്ലാറ്റ്ഫോമിൽ വന്നിട്ടുള്ള EV സിഡസിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് ഷെയർ ചെയ്യാം. എന്നാലും നേരെ ഇപ്പോൾ പരുന്തുംപാറയിലേക്ക്. ഫൈനലി നമ്മൾ പരുന്തുംപാറ എത്തിയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും അറിയാവുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു പ്ലേസാണ്. കുട്ടിക്കാനം അടുത്തുള്ള പീരുമേട് അടുത്തുള്ള ഒരു സ്ഥലമാണ് പരുന്തുംപാറ. അപ്പം ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം ഇനിയിപ്പം വീട്ടിലേക്ക് എത്താൻ വേണ്ടി ഇവിടുന്ന് ഒരു 90 കിലോമീറ്റർ 80-90 കിലോമീറ്റർ അടുത്തൂടെ ഉണ്ട്. അപ്പം വീട്ടിലെത്തുമ്പോഴത്തേക്കും ഏകദേശം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ 14 കിലോമീറ്ററോളം ആവുന്നുണ്ട്. അപ്പം ഫസ്റ്റ് ഞാൻ പറയാനുള്ളത് ഈ ഒരു വെഹിക്കിൾ എത്ര രൂപയ്ക്ക് ചാർജ് ചെയ്യുന്നു പറയാം. ഫസ്റ്റ് വീട്ടിൽ നിന്ന് ഫുൾ ചാർജിൽ വന്നു. നേരെ നമ്മുടെ കുമളി അടുത്തുനിന്ന് ഒരു 400 രൂപയ്ക്ക് ചാർജ് ചെയ്തു. നേരെ ഫുൾ ചാർജ് ആക്കിയിട്ട് വീണ്ടും മൂന്നാർ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ വീണ്ടും ഒരു 300-350 രൂപയകത്ത് വീണ്ടും ചാർജ് ചെയ്തു. 65% ആക്കിയായിരുന്നു. ഇപ്പോൾ ഇനി വീട് വരെ പോകാനും അതിൽ കൂടുതൽ ചാർജ് ഉണ്ട്. അപ്പോൾ ഏകദേശം ഒരു 750 രൂപ അടുത്ത് മാത്രമേ എനിക്ക് ചാർജ് ആയിട്ടുള്ളൂ. അപ്പം ടോട്ടൽ കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ 410 കിലോമീറ്റർ ആവറേജ് ഓടാൻ വേണ്ടി 750 രൂപ മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ അതാണ് EV വെഹിക്കിൾസിൻ്റെ ഒരു മെയിൻ അട്രാക്ഷൻ. നമുക്ക് ലോ കോസ്റ്റിൽ നമുക്ക് പോവാം. അതുപോലെ ഈ ഒരു വെഹിക്കിൾ ഇത്രയും ലോങ്ങിൽ ഓടിച്ചിട്ട് ഒരു ക്ഷീണം ഇല്ലാതെയാണ് ഇപ്പോഴും ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ മനസ്സിലാക്കിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് ഡീസൽ പെട്രോൾ വാഹനങ്ങളെക്കാളും കുറച്ചുകൂടെ നമുക്ക് ഫ്രഷ് ആയിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. നിങ്ങൾക്ക് ഇതുപോലെ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് ഷെയർ ചെയ്യാം. എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്. കുറച്ചുകൂടെ ഫ്രഷ് ആയിട്ട് കുറച്ചുകൂടെ നല്ല ഉഷാറായിട്ട് തന്നെ ഈവനിങ് വരെ നിൽക്കുന്നുണ്ട്. അപ്പോൾ EV വെഹിക്കിൾ നമ്മളിപ്പോൾ ഈ ഒരു വെഹിക്കിളിൻ്റെ റിവ്യൂ ആണ് ഇപ്പോൾ ഷെയർ ചെയ്തത്. അപ്പോൾ ഇത് കൂടാതെ MGയുടെ ഭാഗത്തു നിന്നൊരു മൈക്രോ മോഡൽ ഒരു കാറൂടെ വരുന്നുണ്ട്, കോമറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള മോഡൽ. അപ്പോൾ അത് ഏകദേശം ഇപ്പം ഉടനെ തന്നെ വിപണിയിലേക്ക് ഉണ്ടാവും. വളരെ ചെറിയൊരു കാറാണ്. നമുക്ക് സിറ്റി പർപ്പസിനൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും എന്നാണ് തോന്നുന്നത്. ഏകദേശം ഒരു 10-15 ലക്ഷം ഗ്യാപ്പിലേക്ക് ആ ഒരു റേഞ്ചിലായിരിക്കും വരാൻ സാധ്യത. ഡീറ്റെയിൽസ് കിട്ടിയിട്ടില്ല. ഉടനെ തന്നെ വെഹിക്കിൾ കിട്ടുമ്പോഴത്തേക്കും റിവ്യൂ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഷെയർ ചെയ്യാം. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിശ്വസിക്കുന്നു. ശരിക്കും 2 ദിവസം വെഹിക്കിൾ ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ സിറ്റി റൈഡ്സിലും അതുപോലെ ലോങ്ങിലെല്ലാം ഇപ്പോൾ ഇതുപോലെ ഓടിച്ച് നല്ല രീതിയിൽ എക്സ്പീരിയൻസ് ചെയ്തു. എനിക്ക് പേഴ്സണലി വെഹിക്കിൾ ഇഷ്ടപ്പെട്ടു. ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. അതുപോലെ തന്നെ ഞാൻ പറയില്ല, ഭയങ്കര ഫ്രഷ് ആയിട്ട് ഇപ്പോഴും നല്ല ഹാപ്പി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു ലൊക്കേഷനിലൂടെ വന്നപ്പോഴത്തേക്കും എനിക്ക് വളരെ ഇഷ്ടമുള്ള സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു ലൊക്കേഷനിലൂടെ വന്നപ്പോഴേക്കും ഒന്നുകൂടെ ഹാപ്പിയായി. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടനോട് ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഇനിയും വരാം. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ.